ഹലോ, നമ്മളിന്ന് പറയാൻ പോകുന്നതേ ഒരാൾ ലൈഫാണ്. നമ്മൾ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരു സബ്ജക്റ്റായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേര് ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് കറക്റ്റായിട്ട് അന്ന് പറഞ്ഞതും. ഇയാളെ ലൈഫ് കേട്ടപ്പം ആ ഒരു രീതിയുടെ തന്നെ എനിക്കെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവരെ ജോലിയെ തന്നെ ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം സ്ത്രീകളുടെ ഹോർമോൺ ചേഞ്ചിൽ വരുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ അതിന് നമ്മുടെ നാട്ടിൽ ഒരു ചികിത്സ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് കൗൺസിലിംഗ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമാണ്. പക്ഷേ ഇവിടെ പ്രശ്നം വരുന്നത് സ്ത്രീകൾ അത്തരം വിഷയത്തിൽ സ്വന്തം പാരൻസിനോട് പറയാനോ അല്ലെങ്കിൽ സൈക്കാട്രി ആ ഒരു ലെവലിൽ ഡോക്ടറെ കാണിക്കാനോ ഇവർ സമ്മതിക്കില്ല. അത് ഒരു ഭർത്താവിനെ സംബന്ധിച്ച് പറയുന്നതിലൊരു പരിധിയുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവളെ അമ്മനോട് അല്ലെങ്കിൽ അനിയത്തിമാരോടൊക്കെ പറഞ്ഞാൽ മതി, കസിൻസ് ബ്രദേഴ്സ് അങ്ങനെ ആരോടെയും പറഞ്ഞാൽ മതി. പക്ഷേ അങ്ങനെ പറയാനുള്ള ഒരിതുണ്ടാവില്ല. കാരണം അവരെ പാരൻസിനോട് അവരെ വീട്ടിൽ അറിയിച്ചു എന്നുള്ള ഒരു നാണക്കേട് സ്ത്രീകൾക്ക് പൊതുവെ കോംപ്ലക്സിൻ്റെ മരങ്ങളാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. അപ്പം അത്തരം രീതിയിലൂടെ കടന്നു പോകുമ്പോഴും എങ്ങനെയായാലും ഒരു പുരുഷൻ എന്നുള്ള രീതിയിൽ അവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർ വല്ലാണ്ട് ഡിസ്റ്റർബ് വന്നുകൊണ്ടേയിരിക്കും. അത് ഞാൻ പല വീഡിയോസിലായിട്ട് പറയാറുള്ളതാണ് സ്ത്രീകൾ അറിയണം എന്നുള്ളത്. പക്ഷേ പൊതുവെ സ്ത്രീകൾ ഇങ്ങനത്തെ വിഷയങ്ങൾ പഠിക്കാനോ താല്പര്യം ഇല്ലാത്തൊരു ചിന്താഗതിക്കാരാണ്. സംഭവം എന്താ വെച്ചാൽ, ഇവർ കല്യാണം കഴിഞ്ഞ് നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത് പ്രസവം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ അവൾ ആ ഒരു പഴയ ഒരു പ്രണയത്തിൻ്റെ രീതിയിലോ അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന രീതിയിലോ ഒന്നും കിട്ടാണ്ടായത്. പിന്നെ അവളിൽ ഒരു ചടങ്ങ് പോലെ മാത്രം ആയി എന്നാണ് പറയുന്നത്. അപ്പം അവർ ആ ലൈഫിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതുപോലുള്ള നല്ല നല്ല ലൈഫിന് സംബന്ധമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാനൽ എന്തായാലും ഹെൽപ്പിംഗ് ആവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇദ്ദേഹം എന്ന് പറഞ്ഞൊരു 40 വയസ്സുള്ള ഒരു പുരുഷനാണ്. സ്ത്രീക്ക് ഭാര്യയ്ക്ക് 31 വയസ്സുണ്ട്. ഇവർക്കിടയിൽ 6 വയസ്സുള്ള മകളുമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് 7 കൊല്ലമായിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് തന്നെ ഗൾഫിൽ തന്നെയാണ്, 15 വർഷമായിട്ട് ഗൾഫിലുണ്ട്. അപ്പോൾ കല്യാണം പിന്നെ നിശ്ചയിച്ച് 8 മാസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കല്യാണം നിശ്ചയിച്ച് കല്യാണം ആയത്. അപ്പോൾ ആ 8 മാസം ഇവർ നല്ലപോലെ പ്രണയിച്ച് തന്നെയാണ് നിന്നത്. അത് സ്വാഭാവികമാണല്ലോ, പ്രണയിക്കുന്ന ഒരു പുതുസിൽ എന്തായാലും ലൈഫ് നല്ല എൻജോയ് ചെയ്യുന്ന സമയമാണ് ഫസ്റ്റത്തെ ആ ഒരു 2 കൊല്ലം. ഇവരെ ലൈഫിൽ എന്ന് പറഞ്ഞാൽ 5 മാസം കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസി ആയിട്ടുണ്ട്. ആ ഒരു പ്രഗ്നൻസി സമയം തൊട്ടാണ് ഇവരിൽ നിന്ന് പിന്നെ വല്ലാത്ത മാറ്റങ്ങളെന്ന്, സ്വാഭാവികമാണ്. സ്ത്രീകൾക്ക് പ്രഗ്നൻസി പ്രസവശേഷമൊക്കെ ഹോർമോൺ ചേഞ്ച് പ്രകാരം ഈ ഒരു ബന്ധത്തിനോട് താല്പര്യം കുറയാറുണ്ട്. ചിലപ്പോൾ അകറ്റി നിർത്താറുണ്ട്. ഭർത്താക്കന്മാരെ കാണുന്നത് തന്നെ ഓക്കാനും ശാരദ അങ്ങനത്തെ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമാണ്. അതെങ്ങനെയായാലും പ്രസവം കഴിഞ്ഞ് പിന്നെ ആ ഒരു സമയത്ത് 6 മാസത്തിനുള്ളിലൊക്കെ അത് നോർമൽ ആവാറുണ്ട്. പക്ഷേ ഇപ്പോഴും ഇവരുടെ സ്ഥിതി ഇങ്ങനെ തന്നെ തുടരുകയാണ്. എന്ന് വെച്ചാൽ വീക്കെൻഡിൽ ഒരു 1-2 ഒക്കെ ആയിരുന്നു പ്രസവം കഴിഞ്ഞതിൻ്റെ ശേഷം. ഇപ്പോൾ പിന്നെ പിന്നെ മന്തിലി 1, അതും ഒരു നേർച്ചാക്കടം പോലെ എങ്ങനെയോ സമ്മതിച്ചാൽ അതൊരു വലിയൊരു ഭാഗ്യമായി എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ്. ഇത് നമ്മുടെ കമൻറ്റിൽ ഇതിന് മുമ്പും വന്നിട്ടുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും ഒന്ന് തന്നാൽ അത് അവരൊരു ഔദാരിയായിട്ട് അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം തന്ന മാതിരി ആണ് സ്ത്രീകൾക്കുള്ളത് എന്നുള്ളൊരു ഫീലിംഗ് പൊതുവെ ഭർത്താക്കന്മാർ പറയുന്നൊരു പരാതി തന്നെയാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അവർ ജോലിക്ക് പോകുന്ന ആളാണ് പൊതുവെ ഒരു ക്ഷീണം എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ താല്പര്യം കുറയാറുണ്ട്. അപ്പോൾ അവർ ജോലിക്കൊന്നും പോകുന്നില്ല, അവിടെ റൂമിൽ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് വീട്ടിൽ ആ റൂമിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കൂടാതെ ഇയാൾ വന്നു കഴിഞ്ഞാൽ അയാളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആ തുടക്കത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ എൻജോയ് ചെയ്തിരുന്ന വ്യക്തികളാണ്. പക്ഷെ അത് സ്വാഭാവികമാണ്, തുടക്കത്തിൻ്റെ ആ ഒരു പുതുസ് ഏതൊരാളും നല്ലപോലെ എൻജോയ് ചെയ്യുന്നതാണ്. പിന്നീടാണ് എല്ലാ ദാമ്പത്യബന്ധത്തിലും ഇങ്ങനെ കുറയാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനെ നമുക്ക് എങ്ങനെ മറികടക്കാം അല്ലെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നൊരു പ്രശ്നമുണ്ട്, ഇത് മാറ്റിയെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. സൈക്കാട്രിസ്റ്റിനെ പോവാം എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞ മറുപടി. പക്ഷേ അവർക്ക് പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല, ആ ഒരു സ്ത്രീ അതിനോട് കംഫർട്ടല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ആൾക്ക് തന്നെ എന്ന് വെച്ചാൽ ഭർത്താക്കന്മാർ തന്നെ ഇത്തരം ഭാര്യമാരെ മനസ്സ് മാറ്റിയെടുക്കുകയാണ് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ. അപ്പം എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ആ ഒരു സ്ത്രീയുടെ ക്യാരക്ടറും തമ്മിലുള്ള ഒരു പിന്നെ വ്യത്യാസമാണ്. ഇപ്പം ഏതൊരു സ്ത്രീക്കും താല്പര്യം ഉള്ള ഒരു സബ്ജക്റ്റെങ്കിലും ഉണ്ടാവും. ചിലപ്പം പാട്ട് പാടാനോ കഥ പറയാനോ കൂടുതൽ സംസാരിക്കാനാണ് പല സ്ത്രീകൾക്കും താല്പര്യം.
ഈ സ്ത്രീ സംസാരിക്കുന്നത് കേട്ട് നിൽക്കുക എന്നുള്ളതാണ് ഒരു ഭർത്താക്കന്മാരെ സംബന്ധിച്ച് കഴിയാത്തതും പക്ഷേ എന്നാലും ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതും എന്നാണ്. കാരണം പല സ്ത്രീകൾക്കും പറയാൻ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റ് ഭർത്താക്കന്മാർ പൊതുവെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളായിരിക്കും. എന്നുവെച്ചാൽ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. എന്നുവെച്ചാൽ മൈന്യൂട്ട് കാര്യങ്ങളാണ് സ്ത്രീകൾ പൊതുവെ പരാതികളായിട്ട് ഭർത്താക്കന്മാരെ മുന്നിൽ വരിക. പക്ഷേ ഭർത്താക്കന്മാർ പൊതുവെ അത് കേൾക്കാൻ തയ്യാറാവാറില്ല. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, അവർ പറയുന്നത് ഒരു ചെവിയിലൂടെ അങ്ങനെയാണ് കേട്ടുകൊടുക്കുക, അവർക്കൊരാശ്വാസത്തിന് ഒരു മൂളലോ അല്ല അങ്ങനെയാലേ എന്നുള്ളൊരു ഡയലോഗ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് ജസ്റ്റ് ഒന്നൊരു ഒരു അഭിനയം പോലെ അങ്ങോട്ട് പറഞ്ഞ് പൊലിപ്പിച്ചിട്ട് അവരെ മനസ്സിനൊന്ന് ക്ലീൻ ആക്കിയെടുക്കാം, നിങ്ങൾ മനസ്സിന്ന് അത് കളയുകയും ചെയ്യാം. അപ്പോൾ അവിടെ എന്തായി, അവർക്ക് പറയാനുള്ളതെല്ലാം കേട്ടു എന്ന രീതിയായി. പിന്നീട് തന്നാൽ അവരെ താല്പര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്തരം രീതിയിലൂടെ പോകുന്ന സമയത്ത് ആൾ ഒഴിഞ്ഞു മാറാറാണ് പൊതുവെ. നമ്മളെന്ത് ചെയ്യുക വെച്ചാൽ അത്തരം രീതി ഇപ്പോൾ പൊതുവെ രാത്രി അങ്ങനത്തെ എന്തെങ്കിലും ഒഴിവ് സമയത്തായിരിക്കും ഇതിനും വേണ്ടി അപ്രോച്ച് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു രീതിയിൽ ലൈംഗികത്തിനും വേണ്ടി അപ്രോച്ച് ചെയ്യേണ്ട. പൊതുവെ അവർ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടാക്കി പോവാം. അതിന് മൂടാക്കാമെന്ന് പറയുമ്പോൾ ജസ്റ്റ് അവരെ ഈ സ്ത്രീകൾ പൊതുവെ ആഗ്രഹിക്കുന്ന സംഭവങ്ങളുടെ ഈ സിനിമയിലൊക്കെ പിന്നെ റൊമാൻസ് കാണിക്കുന്നില്ലേ, ഈ കിച്ചണിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഭർത്താവ് ബാക്കിലൂടെ വന്ന് ഇങ്ങനെ പിടിക്കുന്നത്, അതൊക്കെ പൊതുവെ പല സ്ത്രീകൾക്കും താല്പര്യപ്പെടുന്ന സബ്ജക്റ്റാണ്. അതുപോലെ തന്നെ ആരും കാണാതെ പിന്നെ ഫുഡ് കഴിക്കാൻ നിൽക്കണേ ഡൈനിങ് ടേബിളിൻ്റെ കാലുകൊണ്ട് ജസ്റ്റ് ഒന്ന് തൊട്ടുകൊടുക്കുക, അങ്ങനെ ജസ്റ്റ് ഈ റൊമാൻസ് അവളിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു, ഇപ്പം ഒരറിയാത്തൊരു സ്ത്രീയെ എങ്ങനെ വളച്ചെടുക്കും, അതുപോലെ അവളെ പതുക്കെ പതുക്കെ ഈ ഒരു സ്റ്റേജിലോട്ട് ഇറക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ഒരു ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണത്. കാരണം ഈ ഒരു ഒന്ന് അനുഭവിച്ച് കഴിഞ്ഞതാണ് അപ്പോൾ രണ്ടാമത്തെ ആ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രസവത്തോടെ വന്നിട്ടുള്ളൊരു പേടിയാണ്. കാരണം പ്രസവിക്കുന്ന പൊതുവെ ചില സ്ത്രീകൾക്കൊക്കെ സംഭവിക്കാറുണ്ട് പ്രസവിക്കുന്ന സമയത്ത് വേദന വരുന്നത്, അത് പിന്നെ ഈ ഒരു ഇതിനോടുള്ള താല്പര്യം കുറയ്ക്കാറുണ്ട്. പക്ഷേ എന്നാലും അതൊരു രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടൊക്കെ മാറും. പിന്നെ അടുത്ത ഒരു വേറൊരു സ്ത്രീ കുഞ്ഞിന് പാൽ കൊടുക്കുന്നത് കാണുമ്പോൾ തന്നെ സ്ത്രീകൾക്ക് പൊതുവെ കുഞ്ഞിനോടുള്ള താല്പര്യം വരാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെ വന്നിട്ടില്ല. പിന്നെ കുഞ്ഞിന് 6 വയസ്സായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വരേണ്ടതാണ്. പക്ഷേ അവരെ മൈൻഡ് ഓട്ടോമാറ്റിക് സെറ്റ് ആക്കിയിട്ടുണ്ടാവും ഇനി ഒരു കുഞ്ഞിനെ വേണ്ട എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രീതിയിലൂടെ നെക്സ്റ്റ് എന്നുള്ളത് ചിന്തിക്കാൻ സാധ്യത കുറവുമാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ഓരോരോ പ്രണയത്തിലൂടെ ജസ്റ്റ് എപ്പോഴെങ്കിലും ജോലിയെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ വെറുതെയിരിക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് പ്രണയത്തോടു കൂടി ഒന്ന് അപ്രോച്ച് ചെയ്യാം. അവരെ മനസ്സിലിങ്ങനെ പഴയതിങ്ങനെ റീക്രിയേറ്റ് ചെയ്തിങ്ങനെ വന്നതിൻ്റെ ശേഷം മാത്രം വേണം. ഇപ്പോൾ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ മാത്രം കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ മാസത്തിലുള്ള ഒന്ന് എന്ന് തന്നെ രീതിയിൽ പോട്ടെ. പക്ഷേ ആ ഒന്നും ചെയ്യാണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ അവരെ ഇങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മൂടാക്കി ഒന്ന് കളിപ്പിച്ചൊക്കെ കൊടുത്തതിന് ശേഷം അവരിങ്ങോട്ടേക്ക് ചോദിപ്പിക്കുന്ന രീതി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം നിങ്ങളുടെ ഭാര്യയുടെ മനസ്സ് നിങ്ങൾക്കറിയാലോ, ഉണ്ടാവില്ല എന്നൊക്കെ പലരും പറയും. പക്ഷെ ഉണ്ടാവാതെയുണ്ടോ, ഏതൊരു സ്ത്രീക്കും അവളെ മനസ്സിൽ ആ ഒരു വികാരം അങ്ങോട്ട് പിന്നെ അടിച്ചമർത്താനൊന്നും പറ്റില്ല, ഉണ്ടാവും. പക്ഷെ അവൾ ആഗ്രഹിക്കുന്ന ഒരു അപ്രോച്ച് ചിലപ്പോൾ കിട്ടാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ സ്ത്രീകളോട് ചോദിച്ചാൽ അവർ പറഞ്ഞില്ല നിങ്ങൾ നിനക്ക് ഏതാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഒരു സ്ത്രീയും പറയില്ല. പറയാതെ വേണം നമ്മളതിന് മനസ്സിലാക്കിയെടുക്കാൻ. ഇനിയിപ്പം സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയാലും അവർ പറഞ്ഞു കൊടുക്കൽ ഈ ഒരു രീതിയിലൂടെ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഭർത്താക്കന്മാർക്ക് ഇങ്ങനെ പിന്നെ അവരെ ശാരീരികമായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇത് ചെയ്യേണ്ട രീതിയും എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെ അവർ വേരടക്കി അവരിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്യാറ്. അപ്പം അതുപോലെ വേണമെങ്കിൽ നമുക്കും പിന്നെ ചോദിച്ചാൽ അവരും പറഞ്ഞു തരണമെന്നില്ല. പക്ഷേ അവരറിയാതെ തന്നെ ആ ഒരു സംഭവത്തിന് അവരെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യണം. കാരണം എന്തോ ഒരു സംഭവം അവരുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഈ ഒരു വ്യത്യാസം വരുന്നത്. ഇപ്പം പൊതുവെ സ്ത്രീകൾക്ക് ഒന്നെങ്കിൽ ക്ഷീണം, ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് താല്പര്യം കുറയുന്നത് എന്നുള്ളത്. അപ്പം അതിലെന്തെങ്കിലും ഒരു കാരണമായിരിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ഒരു പിന്നെ ഉത്തരം നമുക്കിതിന് അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം ഒരുപാട് സ്ത്രീകൾ മൈൻഡ് തന്നെയാണ് ഈ ഒരു പിന്നെ ഇതായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇത് പലരുടെയും ജീവിതത്തെ തന്നെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് നല്ല പോലെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം കേട്ടോ. അതുവരെ താങ്ക് യു.